നോക്കാറില്ലേടി മിന്നു? അത് ബഷീർ ഖാനെ പഠിപ്പിക്കാൻ മില്ലിൽ പോലത്തുള്ള ഒരു പാന്റും വാപ്പാന്റെ സൈസുള്ള ടീഷർട്ട് ഇട്ടാൾ ഇറങ്ങിക്കോളും. ഒരു മേനയില്ലാന്ന് പറഞ്ഞാൽ ഒരു മേനയില്ലാട്ട കാണാനായിട്ട്. തിന്നാനും കുടിക്കാനും തരാത്തൊരു വീട്ടിലുള്ള പോലത്തെ ഒരു ഡ്രസ്സിങ് സ്റ്റൈല്. കീറിയ ജീൻസ് ഒക്കെ ഇട്ടിട്ട് എന്താണ് മിന്നു നിനക്ക് ഇവിടെ വേറെ ഉടുപ്പില്ലേ? എത്ര പോകുന്ന ചുരിദാറും പറത്തേക്ക് ഉണ്ട്. കുറച്ച് ഈ മാന്യത്തിൽ അന്തബിലൂടെ നടന്നുകൊണ്ട് ഒരു പെൺകുട്ടിയല്ലേ നീ മനുഷ്യനെ പറയിപ്പിക്കാനായിട്ട്? ഈ ഉടുപ്പിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂല. എന്ത് ഫാഷനാണ് എനിക്ക് മനസ്സിലാവാത്ത. എന്ത് പറയുമ്പോഴും ഉമ്മാക്ക് ഫാഷൻ സെൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ മതിയല്ല. എനിക്ക് ഫാഷൻ സെൻസ് ഇല്ല. മര്യാദക്ക് ചുരിദാർ ഇട്ട് പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മതി, അല്ലെങ്കിൽ പോകാൻ നിൽക്കണ്ട. ഇവിടെ ഇരുന്നോ കേട്ടാ, ഇവിടെ ഇരുന്നോ. ഇറങ്ങിയേക്കാനാണ് അവള്. അവളേലും 10 പേർക്ക് കയറാൻ പറ്റും ടീഷർട്ടും ജീൻസും ഇട്ടിട്ട്. അദ്ദേഹം മഫ്തേക്ക് ഇട്ട് പോകുമ്പോ എന്ത് ഭംഗിയാന്ന് പറയാം. എന്റെ മോളെ കാണാൻ ആരായാലും നോക്കിപ്പോം. എടിക്ക് ഉടുപ്പിട്ട് ഒരാളും നോക്കൂലടി. ഒരു മേനില്ലാടി മിന്നു, ഒന്ന് മാറ്റടി പെണ്ണി, ഒന്ന് മനുഷ്യനെ തലവേദന എടുപ്പിക്കാണ്ട്. ഇതേടി ഇത് കൊള്ളൂലാടി, ഒരു രസമില്ല. അത് ഛർദിക്കാൻ വേണ്ടി കണ്ടിട്ട്